മിസ്റ്റർ ദിലീപ് ജി എങ്ങനെ 2500 പൊടിയാന്ന് പറയാം. ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. സക്ലേഷ്പൂർ ഓഫ് റോഡ് ഇവന്റ് ഉണ്ട് മഹേന്ദ്രന്റെ. അപ്പോൾ അതിന് പോവാണ്. 2 താറുണ്ട്, രണ്ടേ ഉള്ളൂ. അസ്കർക്ക, സിദ്ദിഖ, യദു, പിന്നെ ജിത്തു, പിന്നെതാ ദിലീപ്. നമ്മളെല്ലാരും കൂടി ഇന്നത്തെ റൈഡ് അടിപൊളിയാക്കാണ്. കാസർഗോഡ് നിന്നും കർണാടകയിലുള്ള സകലേഷ്പൂർ വരെ ഏകദേശം ഒരു 5.5 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ രാവിലെ 10 മണിക്ക് വിട്ടിട്ട് വൈകുന്നേരം നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു 6 മണിക്ക് അടുത്തായി. നമ്മൾ കുറച്ച് ലേറ്റൊക്കെ ആയിട്ടാണ് പോയത്. അങ്ങനെ നമ്മളവിടെ എത്തി. ഏകദേശം ഒരു 10-15ഓളം വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ റൈഡ് തുടങ്ങാൻ തന്നെ ഏകദേശം 6 മണിയാണ് ടൈം പറഞ്ഞത്. പിന്നീട് അവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് നൈറ്റാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അവിടെ ഉണ്ടാകുന്നതെന്നും, അതായത് നമ്മൾ പോകുന്നത് ഒരു ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ്. ഈ ഫോറസ്റ്റ് ഏരിയയിലൂടെ പോകുമ്പോൾ റെഡ് കളറിലുള്ള റിബൺ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ റിബൺ കെട്ടിയതിൽ വേണം നമ്മൾ വഴി തെറ്റാണ്ട് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെയുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന വെള്ളക്കെട്ടിലൂടെ ആയിരുന്നു ട്രയൽ റൺ നമുക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലൊക്കേഷൻ ഞാൻ നിങ്ങളെ എനിക്ക് ആ നമ്പർ ഉണ്ടല്ലോ, അയച്ചാൽ ഞാൻ അത് അയച്ചു തരാം. നമ്മുടെ പേജിലുണ്ട് ഒരു 5 കിലോമീറ്റർ. ഏത് ഭാഗത്തേക്ക്? നമ്മള് ഗുരുവായൂർക്കരയിൽ റൈറ്റ് എടുത്തു. അങ്ങനെ 30 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോൺ തിരിച്ചു പോകുന്നത് നിങ്ങൾ കാർമാടി കഴിഞ്ഞിട്ട് വെളുത്തം കിടക്കും. റൈറ്റ് പോയാലും മംഗളാണ്. 11 മണിക്ക് സ്റ്റാർട്ടായത് ഒരു 2:30 4 മണിക്ക്. അതെ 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 നല്ല രസമാണ് പരിപാടി. പൈസൊക്കെ ഉണ്ട് കുറേ കേട്ടിങ്ങനെ. ഇത് നടുക്കാനാണ്, നടുക്കൊരു ഗ്യാപ്പുണ്ട്.
അതിനുശേഷം നേരെ ഫോറസ്റ്റിലേക്കായിരുന്നു എല്ലാ വണ്ടിയും പോയത്. അപ്പോൾ അവിടെ ഏകദേശം ഒരു മലപ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആരെങ്കിലും വിളിക്കണമെങ്കിൽ തന്നെ ഒരാൾക്ക് പോലും റേഞ്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ സ്ഥലങ്ങളിലൊക്കെ ഇതിനു മുമ്പ് മൺസൂൺ കാലങ്ങളിലൊക്കെ ഓഫ് റോഡ് ഇവൻറ്റുകൾ നടക്കുന്ന ഏരിയകളാണ്. നമുക്ക് ഈ സ്ഥലം മൊത്തമായിട്ട് ഡ്രൈ ആയി കിടക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഈ കാണുന്ന പോലെയുള്ള ഈ വാട്ടർ ക്രോസിങ് മാത്രമാണ് നമുക്ക് കിട്ടില്ല. അതുപോലെ പിന്നീട് വന്നിട്ടുള്ളത് ചെറിയൊരു ഹിൽസ് ഏരിയ അതുപോലെയുള്ളതായിരുന്നു. ഇത് ശരിക്കും ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇവൻറ്റ് മഹീന്ദ്ര വെച്ചിട്ടുള്ളത്. പക്ഷേങ്കിൽ നമ്മൾ കുറേ എക്സ്പെക്റ്റ് ചെയ്ത് എന്താ പറയുക, കുറച്ചൊരു ഹെവി ഓഫ് റോഡ് ലെവലിലാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. പക്ഷെ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ എന്നാലും ഈ കാണുന്ന നൈറ്റ് ഡ്രൈവ് നമുക്ക് എല്ലാവർക്കും ഒരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. ബ്രോ ലൈറ്റ് ഓൺ ആക്കൂ. ഒരു സാധനം കാണുന്നില്ല. നിങ്ങളെ തല മാത്രം കാണുന്നില്ല. എങ്ങനെയുണ്ട് സംഭവം? പൊളി എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് അവര്. അത് ഏത് ടൈപ്പ് പൊളിയാണെന്നില്ല കാര്യമാണ്. മിസ്റ്റർ ദിലീപ് എങ്ങനെ 2500 രൂപ പൊളിയാന്ന് പറയാം.
സ്റ്റഡിയാക്ക്